ജിയോഫൈബറിൻ്റെ ഒരു ട്രയൽ പാക്ക് റിവ്യൂ ആയിട്ടാണ് ഞാനിന്ന് ഇവിടെ വന്നിരിക്കുന്നത്. ഈ കാണുന്നതാണ് അതിൻ്റെ ജിയോ വൈഫ് റൗട്ടറും സെറ്റപ്പ് ബോക്സും. ഇന്നാണ് അത് ഇൻസ്റ്റാൾ ചെയ്തത്. ഞങ്ങൾ 3 ദിവസം മുന്നെയാണ് ഇതിനു വേണ്ടി അപ്ലൈ ചെയ്തത്. ഇത് 30 days ട്രയൽ പാക്കാണ്. 999 താരിഫാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. അതിൽ ഒരു ഫൈബർ കേബിൾ കണക്ഷൻ നമ്മുടെ വീട്ടിലേക്ക് ടെർമിനേറ്റ് ചെയ്യും. ഒരു സിമ്പിൾ LED ഇൻഡിക്കേറ്ററാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ റെഡ് ഇൻഡിക്കേറ്റർ ആയിരിക്കും. ഫുൾ കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ അത് ഗ്രീൻ ആയിട്ട് മാറും. ഇതാണ് അതിൻ്റെ സെറ്റപ്പ് ബോക്സ്. ടി വിയിലാണ് നമ്മൾ അത് കണക്ട് ചെയ്യേണ്ടത്. ഇത് നമ്മൾ വയേർഡായിട്ട് കണക്ട് ചെയ്യുന്ന വേണ്ട, ജസ്റ്റ് ടി വിയിൽ കണക്ട് ചെയ്യുക HDMI കേബിൾ വെച്ചിട്ട്. അത് വൈഫൈ റൗട്ടറിലേക്ക് നമുക്ക് കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. ഇത് വൈഫൈ റൗട്ടറിൻ്റെ ബോക്സാണ്. അതിനകത്തൊരു മാനുവൽ ഉണ്ട്. അതിനകത്തുള്ള പോർട്ടുകളുടെ ഡീറ്റെയിൽസും എങ്ങനെയാണ് കണക്ഷൻ എന്നുള്ള ഇൻസ്ട്രക്ഷൻസൊക്കെയാണ്. വലിയ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷനുള്ള കണക്ഷനുകളൊന്നുമല്ല. ഒരു എക്സ്ട്രാ ഫൈബർ കേബിൾ ഉണ്ട്. പിന്നെ അതിനകത്ത് ഒരു RJ45 ഒരു RJ9 കേബിളുകളുണ്ട്. ഇതൊന്നും നമ്മൾ വയർഡ് കണക്ഷൻ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ആവശ്യമില്ല. ജസ്റ്റ് വൈഫൈ എനേബിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൈ ജിയോൻ്റെ ആപ്പ് സ്മാർട്ട് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ കോൺഫിഗറേഷനും എല്ലാം, അതായത് വൈഫൈ പാസ്വേഡ് സെറ്റ് ചെയ്യാനൊക്കെ നമുക്ക് അതിന് ചെയ്യാൻ പറ്റും. പണ്ട് നമ്മൾ ബ്രോഡ്ബാൻഡ് കണക്ഷൻ എടുക്കുമ്പോൾ ആദ്യം വൈഫൈ റൗട്ടറിനകത്ത് ഒരു കേബിൾ അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ കാര്യങ്ങളൊക്കെ കോൺഫിഗർ ചെയ്യാനുള്ളത്. പക്ഷെ ഇതിനകത്ത് അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ബൂട്ടപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈ ജിയോനകത്ത് കയറിയിട്ട് നമ്മൾ ഫോൺ നമ്പർ വെച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ റൗട്ടറിൻ്റെ എല്ലാ കോൺഫിഗറേഷനും നമുക്ക് ആ ഫോണിൽ നിന്ന് തന്നെ മാറ്റാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഈസി മെത്തേഡ്. ഇത് അതിൻ്റെ സെറ്റപ്പ് ബോക്സിൻ്റെ കാർട്ടൂണാണ്. ഇതിനകത്ത് ഉള്ളത് ഒരു കേബിളും പിന്നെ ഉള്ളത് ഇതിൻ്റെ റിമോട്ട്, അതുപോലെ കേബിൾ അഡീഷണൽ ആയിട്ട് ഇവർ തന്നിട്ടുണ്ട്. ഇതിനവർ ജിയോ ഹൈബ്രിഡ് സെറ്റപ്പ് ബോക്സ് എന്നാണ് പറയണത്. അതിൻ്റെ കാർട്ടണിൻ്റെ സ്റ്റിക്കറാണ് ഇപ്പോൾ കാണുന്നത്. അതിനകത്ത് MRPയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കോസ്റ്റ് പറയുന്നത് 1000 രൂപയാണ്. 1500 രൂപ കണക്ഷനും. അങ്ങനെയാണ് നമ്മൾ ബില്ലിനകത്ത് കാണുക. ഈ 2500 രൂപയാണ് നമുക്ക് മൊത്തം ഈ കണക്ഷന് വേണ്ടിയിട്ട് കൊടുക്കേണ്ടത്. ഫുള്ളി റീഫണ്ടബിൾ ആണ്. ഇതാണ് നമ്മൾ സെറ്റപ്പ് ബോക്സ് ടി വിയിൽ കണക്ട് ചെയ്തിട്ടുള്ള ഫസ്റ്റ് വ്യൂ. ഇതിപ്പോൾ ഞാൻ TV സ്റ്റാർട്ട് ചെയ്തു, അതിൻ്റെ HDMI വ്യൂയിലേക്ക് എടുക്കുകയാണ്. HDMI 1 എടുത്തു. ഇത് നമുക്ക് കിട്ടും. ഈ റിമോട്ട് നമുക്ക് ഈസി ആക്സസിബിൾ ആണ്. ജിയോ TV ആണ് ഞാൻ ആദ്യം പ്രസ് ചെയ്തത്. അതിനകത്ത് അത് കാരണം ജിയോ TV ആണ് ആദ്യം ഓപ്പണായി വന്നത്. ഇതിനകത്ത് സെറ്റിങ്സിൽ പോയിട്ട് നമ്മൾ വൈഫൈയുടെ കോൺഫിഗറേഷനും പാസ്വേഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് വൈഫൈ ആയിട്ട് ഓട്ടോമാറ്റിക് കണക്റ്റ് ആവും എപ്പോൾ ബൂട്ട് ചെയ്ത് വരുമ്പോഴും. പിന്നെ ഇതിനകത്ത് ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. ഇത് നമുക്ക് വേറെ ദിവസം, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയതിന് ശേഷം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് കോൺഫിഗർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഫൈബർ കണക്ഷനെ കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ സെറ്റപ്പ് ബോക്സിനെ കുറിച്ചോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോടത്ത് ചോദിക്കാവുന്നതാണ്. ഞാൻ അത് ഡീറ്റെയിൽസ് നോക്കിയിട്ട് മറുപടി വേറെ വീഡിയോയിൽ ചെയ്യാം. താങ്ക് യു.